ഹായ്, ഞാൻ ഫഹ്മിദ ഹന്ന, മെഡിമാളിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. മിക്ക രക്ഷിതാക്കളും പറയുന്ന പരാതിയാണ്, എൻ്റെ കുട്ടി പഠിക്കാൻ മാത്രം മിടുക്ക് കാണിക്കുന്നില്ല, ബാക്കി എല്ലാ കാര്യങ്ങളിലും അവന് മിടുക്കനാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കുട്ടികൾക്ക് നോർമൽ ട്യൂഷൻ സെറ്റപ്പാണ് നമ്മൾ എപ്പോഴും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഈ ഒരു അവസ്ഥയെ നമ്മൾ ലേണിംഗ് ഡിസേബിലിറ്റി അല്ലെങ്കിൽ പഠന വൈകല്യം എന്നുള്ള ന്യൂറോളജിക്കൽ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആയിട്ടാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ മറികടക്കാനായിട്ട് നമുക്ക് കുട്ടികൾക്ക് റെമഡിയൽ ട്രെയിനിങ് അഥവാ 1-to-1 സെഷൻ, അതുപോലെ തന്നെ അറ്റൻഷൻ എൻഹാൻസ്മെന്റ് തെറാപ്പി പോലുള്ള ടെക്നിക്കുകൾ യൂസ് ചെയ്തുകൊണ്ട് കുട്ടികളിൽ പഠന മികവ് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. സോ നമ്മളൊരു നോർമൽ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോട് കൂടിയിട്ട് അവർക്ക് വേണ്ട ഒരു 1-to-1 സെഷൻ അഥവാ റെമഡിയൽ തെറാപ്പി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ കുട്ടികളിൽ ഇത്തരം പഠന പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായും മെഡിമാളിൽ നമ്മൾ റെമഡിയൽ തെറാപ്പി പോലുള്ള ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ട് കുട്ടികളുടെ പഠന മികവ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് മെഡിമാളുമായി കണക്ട് ചെയ്യാവുന്നതാണ്.